Hi friends, good morning, good morning. Have a nice day. Jalil from Kondoti. ഇന്ന് നമുക്ക് എങ്ങനെയാണ് ഒരാളെ മോദി കെയറിൽ അസോസിയേറ്റ് ചെയ്യിപ്പിക്കാം എന്ന് നോക്കാം. മൂന്ന് രീതിയിൽ നമുക്ക് അസോസിയേറ്റ് ചെയ്യിപ്പിക്കാം. ആപ്പിലൂടെ സ്പോൺസർ ചെയ്ത് ചെയ്യിപ്പിക്കാം. ആപ്പ് ഓപ്പൺ ചെയ്യാതെ തന്നെ രജിസ്റ്റർ ആവുന്നുള്ളതിൽ ഓപ്ഷനിൽ ജോയിൻ ചെയ്യിപ്പിക്കാം. ഇവിടെ വളരെ സിമ്പിളായിക്കൊണ്ട് നമുക്ക് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തുകൊണ്ട് അവിടെ www.modicare.com അല്ലെങ്കിൽ മോഡിക്കെയർ ലിമിറ്റഡ് എന്നൊക്കെ അടിച്ചിട്ട് അതിൻ്റെ സൈറ്റിൽ കയറാം. ഇവിടെ സൈൻ ഇൻ ജോയിൻ അസ് എന്ന് കാണാം. ഇവിടെ ജോയിൻ അസ് എന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഫോം വരും. ഇവിടെ ടിക്ക് ചെയ്തിട്ടുണ്ട് ഐ ആം അറ്റ്ലീസ്റ്റ് 80 ഇയേഴ്സ് ഓൾഡ് എന്ന്. അതിൻ്റെ അടിയിൽ അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ ആക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് ആരെ എം സി നമ്പറിന് താഴെയാണോ ജോയിൻ ചെയ്യിപ്പിക്കേണ്ടത് അവരുടെ എം സി നമ്പറിന്ന് അടിച്ചു കൊടുക്കുക. 7125 6. നമ്മൾ ഇത് അടിക്കുമ്പോൾ നമ്മൾ നെക്സ്റ്റ് അടിക്കുമ്പോൾ ഇത് ഈ എം സി നമ്പറിലുള്ള ആൾ തന്നെയാണോ വന്നത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഉദ്ദേശിച്ച ആൾ തന്നെയാണോ എന്നുള്ളത്. ഇനി ഇവിടെ ആരെയാണോ ജോയിൻ ചെയ്യിപ്പിക്കേണ്ടത് അവരുടെ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം ചോദിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് നെയിം മാത്രം അടിച്ചു കൊടുത്താൽ മതി, ലാസ്റ്റ് നെയിം കൊടുക്കേണ്ടതില്ല. ഒറ്റ പേരായിട്ട് കൊടുത്താൽ മതി. പിന്നെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ചോദിക്കേണ്ട അവരുടെ ആരാണോ ജോയിൻ ചെയ്യിപ്പിക്കുന്നത് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത്. ഇവിടെ വർഷം കാണുന്നുണ്ട്, മാസം കാണുന്നുണ്ട്. ഇവിടെ വർഷത്തിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് വർഷം സെലക്ട് ചെയ്യാം, മന്ത് സെലക്ട് ചെയ്യാം, ഡേറ്റും സെലക്ട് ചെയ്യാം. പിന്നെ ഇതിൽ കോപ്ലിക്കൻ്റ് നോമിനി ഉണ്ടെങ്കിൽ നോമിനി ഉണ്ടെങ്കിൽ മാത്രമേ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഫസ്റ്റ് നെയിം ചോദിക്കേണ്ട. അപ്പം ലാസ്റ്റ് നെയിം കൊടുക്കേണ്ട ആവശ്യമുള്ള ഫസ്റ്റ് നെയിം തന്നെ കൊടുത്താൽ മതി. അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കേണ്ട നോമിനി ഡേറ്റ് ഓഫ് ബർത്തും നമ്മൾ ഇവിടെ കൊടുക്കേണ്ടതുണ്ട്. ഇനി നോമിനി ഇല്ലെങ്കിൽ ടിക്കിടാതെ നേരിട്ട് എന്ത് ചെയ്യാം, നെസ്റ്റ് അടിച്ചിട്ട് അടുത്ത കോളത്തിലേക്ക് പോവാം. നെസ്റ്റ് അടിക്കുമ്പോൾ അവരുടെ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. ഇവിടെ അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിൻകോഡ് അടിക്കുമ്പോൾ സിറ്റിയും സ്റ്റേറ്റും ഓട്ടോമാറ്റിക്കായിട്ട് വരും. പിൻകോഡ് അടിച്ച് വരുന്നത് തന്നെ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മൾ അതിൻ്റെ താഴെ കുറേ പിൻകോഡ് കാണിച്ചു തരും. അപ്പം നമ്മൾ കറക്റ്റായിട്ടുള്ള പിൻകോഡ് സെലക്ട് ചെയ്താൽ സിറ്റിയും സ്റ്റേറ്റും വരും. പിന്നെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. മൊബൈൽ നമ്പർ കൺഫർമേഷന് വേണ്ടിയിട്ട് അവിടെ ടിക്ക് വരും. ടിക്ക് വന്നതിൻ്റെ ദിവസം നെസ്റ്റ് അടിച്ചു കൊടുക്കുക. ഇവിടെ പാൻ കാർഡ് നമ്പർ ചോദിക്കുന്നുണ്ട്. പാൻ കാർഡ് നമ്പർ ഉണ്ടെങ്കിൽ പാൻ കാർഡ് നമ്പർ അടിച്ചു കൊടുക്കുക. ഐ ഡി പ്രൂഫ് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് വോട്ടേഴ്സ് ഐ ഡി ഉപയോഗിച്ചിട്ട് ജോയിൻ ചെയ്യിപ്പിക്കാം. ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട്, പാൻ കാർഡ്, ആധാർ കാർഡ് ഇതൊക്കെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യിക്കാൻ പറ്റും. ഇവിടെ ആധാർ കാർഡാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ആധാർ കാർഡിൻ്റെ ഐ ഡി പ്രൂഫ് എന്ത് ചെയ്യാം, ആധാർ കാർഡ് നമ്പർ അടിച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ ഐ ഡി പ്രൂഫിൻ്റെ ഫോട്ടോ നമ്മളെന്ത് ചെയ്യുക, ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഐ ഡി പ്രൂഫ് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ള അതിൻ്റെ ഫ്രണ്ട് സൈഡാണ്, ആധാർ കാർഡാണ് ആധാർ കാർഡിൻ്റെ ഫ്രണ്ട് സൈഡ്. ഡ്രൈവിംഗ് ലൈസൻസ് ആണ് തന്നെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം തന്നെ അടിച്ചു കൊടുത്താൽ മതി. ഇവിടെ ആധാർ കാർഡ് ആയതുകൊണ്ട് തന്നെ ഫ്രണ്ട് സൈഡ്, രണ്ടാമത് വരുന്നത് അതിൻ്റെ ബാക്ക് സൈഡ് അടിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് അവരുടെ ബാങ്ക് ഡീറ്റെയിൽസ് ആണ് വരുന്നത്. അവിടെ ബാങ്കിൽ എന്ത് പേരാണ് കൊടുത്തത്, കൺസൾട്ടൻറ്റ് നെയിം ഇനി ബാങ്ക് എന്ന് പറഞ്ഞാൽ ബാങ്കിൽ ഏത് പേരാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത് അത് തന്നെ കൊടുക്കുക. ഐ എഫ് സി കോഡ് അടിക്കുമ്പോൾ തന്നെ ബാങ്ക് നെയിമും ബ്രാഞ്ച് നെയിമും വരും. അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പർ അടിച്ചു കൊടുക്കുക. വീണ്ടും ഒന്നിനൂടെ അക്കൗണ്ട് നമ്പർ അടിച്ചു കൊടുക്കുക. പിന്നെ ബാങ്ക് പാസ്ബുക്കാണ് തന്നെങ്കിൽ അതിൻ്റെ കോപ്പി, അല്ലെങ്കിൽ അവരുടെ ചെക്ക് ക്രോസ് ചെയ്തിട്ട് അത് കയറ്റി കൊടുത്താലും അപ്ലോഡ് ചെയ്ത് കൊടുത്താലും മതിയാവുന്നതാണ്. നമ്മളത് ബാങ്കിൻ്റെ അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഇനി ബാങ്കിൻ്റെ പാസ്ബുക്ക് ആ സമയത്ത് കൊടുത്തില്ല, പിന്നീട് കൊടുത്താലും മതി. അതിൻ്റെ കറക്റ്റ് സമയത്ത് തന്നെ കൊടുക്കുകയാണ് നല്ലത്. അങ്ങനെ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, ഇങ്ങനെ താങ്ക് യു എന്ന് പറഞ്ഞിട്ട് ജോയിനിങ്ങിൻ്റെ നമ്പർ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്പർ കാണാൻ പറ്റും. ഇതാണ് അവരുടെ എം സി നമ്പർ. ഇത് അവരുടെ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടും വന്നിട്ടുണ്ടാവും. അതിൽ കയറില്ലെങ്കിൽ ടിക്ക് ചെയ്ത് ആക്റ്റീവ് അടിച്ചാൽ അവരുടെ നമ്പർ ആക്റ്റീവ് ആയി കഴിഞ്ഞിരിക്കും, അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ആ നമ്പർ ആക്റ്റീവ് ആവും. ഓക്കെ, എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, വിളിക്കാം. ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. താങ്ക് യു.